വെൽക്കം ബാക്ക് ടു വിശാൽ മീഡിയ. ഞാൻ ഫക്രുദ്ദീൻ പന്തവർ. റമദാൻ ആകുമ്പോൾ നമ്മുടെ ഒരു വിശ്വാസം എന്താ? റമദാനിൽ പിശാചിനെ ചങ്ങലക്കിടുന്നതാണ് റമദാൻ നോമ്പെടുക്കുന്നവരെ വിശ്വാസം. മറ്റു മതസ്ഥർ പോലും റമദാനാകുമ്പോൾ മാപ്പിളാരോടൊരു പ്രത്യേക പരിഗണനയാണ്. ആ നോമ്പുകാരാണ്. പക്ഷേ നമ്മളൊക്കെ ജോലിയും പറയാം, നമ്മുടെ മുമ്പിൽ നിന്ന് ഒരു ഭക്ഷണം കഴിയുമ്പോൾ അയ്യോ സോറി ട്ടാ ഈ നോമ്പാന്ന് ഞാൻ ഓർമ്മ ഉണ്ടായിരുന്നില്ല. അവർ ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും പ്രയാസങ്ങളൊന്നുമില്ല. അവർ ഭക്ഷണം കഴിക്കണം, കഴിക്കട്ടെ. എന്നാലും അവർ നോമ്പിനെ ബഹുമാനിക്കുന്നവരാണ്. എന്നാൽ നമ്മുടെ കൗമിൽ ചിലരുണ്ട്, അവർക്ക് നോമ്പ് എന്നൊന്നുമില്ല, സ്ഥിരമായിട്ട് മോഷണത്തിനിറങ്ങുന്ന പരിപാടി. നോമ്പുകാലത്ത് നോമ്പ് നോറ്റിട്ട് നോമ്പിൻ്റെ പവിത്രതയും കളഞ്ഞിട്ട് മോഷണത്തിനിറങ്ങിയ മലപ്പുറത്തുള്ള മുഹമ്മദ് ഹഫീഫ് 28 വയസ്സാണ് അവനക്ക്. പിന്നെ അവൻ്റെ ഭാര്യ അൻസില, ഒരു 10-23 വയസ്സുള്ള ഒരു യുവതി. ഓള ആങ്ങള അൻസിൽ അനസ് എന്ന് പറയുന്ന വെയ്യള അളിയൻ. മൂന്നും കൂടിയിട്ട് പരിപാടി എന്താണെന്നറിയോ? ഗംഭീര മോഷണമാണ്. അപ്പോൾ റമദാനാണെന്ന് നന്നാവുക എന്നുള്ളതല്ല ഇവരെ മനസ്സിലുള്ളത്. ചെയ്തു പോയ പാപങ്ങളിൽ നിന്ന് പൊറുക്കലിനെ തേടിയിട്ട് നന്നാവിന് പകരം റമദാനിക്കും ഇറങ്ങി. ഇവരാദ്യം രണ്ടാളും കൂടിയിട്ട് ഈ സ്കൂട്ടിയിൽ ഇങ്ങനെ കറങ്ങും, ഭാര്യയും ഭർത്താവും കൂടി, മുഹമ്മദ് ഹഫീഫും ഭാര്യ അൻസിലും കൂടിയിട്ട്. എന്നിട്ട് ഈ വീട്ടിൽ തൊഴുത്ത് പശുവിനൊക്കെ കണ്ടെത്തും. എന്നിട്ട് രാത്രിയിൽ ഒരു പിക്കപ്പ് മറ്റേ വണ്ടിയിട്ട് വന്നിട്ട് ആ വണ്ടിയൊക്കെ എങ്ങനെയാണ് പശുക്കളെ കൊണ്ടുപോകാൻ വേണ്ടി ബാക്കിലെ സീറ്റൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു തൊഴുത്ത് പോലെ സംഘടിപ്പിച്ച് വെച്ചിരിക്കണം. എന്നിട്ട് രാത്രി ഈ പശുക്കളെ അടിച്ചു മാറ്റും, എന്നിട്ട് ഇതിനെ മഞ്ചേരി ചന്ത കൊണ്ടുപോയിട്ട് വിൽക്കുക. നിങ്ങൾ ആലോചിച്ചോ, റമദാനാണെങ്കിൽ പോലും സകലമാന മനുഷ്യരും പ്രകൃതിയൊക്കെ റമദാനാകുമ്പോൾ അവിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ഒരു ചേഞ്ചസ് ഉണ്ടാവും. അപ്പോൾ ഈ റമദാനിൽ പോലും അതിനെ അവഗണിച്ചിട്ട് അതിനെ പുച്ഛിച്ച് തള്ളിയിട്ട് മോഷണത്തിനിറങ്ങിയ ഇവരെ പാലക്കാട് പോലീസ് കയ്യോടെ പൊക്കി. കുറേ നാളായിട്ട് ഇവർ ഈ മോഷണം തുടങ്ങിയിരിക്കണേ. പലപ്പോഴും നാട്ടിലെ ഗ്രാമത്തിലുള്ള പശുക്കൾ മോഷ്ടിക്കപ്പെടുമ്പോൾ ആളുകൾ പരാതി കൊടുക്കും, ആരപ്പം ഈ പശുവിനെ എത്ര കക്കണോ, ഇനി ഇവർ അറവേരാണോ. എന്നിട്ട് ഈ പശുവാണ് അറവുശാലയിലൂടെ നമ്മളുടെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ എന്തൊരു ഹക്കുണ്ട് അതിൽ? റമദാൻ്റെ പവിത്രതയെ ഒരു നിലക്കും പരിഗണിക്കുക. അതിങ്ങനെ കുറേ ആൾക്കാരുണ്ട്. റമദാനും കണ്ട് ആയിക്കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് ഭക്ഷണം കിട്ടില്ല, എവിടുന്നെങ്കിലും പോയിട്ട് അങ്ങോട്ട് തിന്നുക, നോമ്പ് നോക്കാൻ കഴിയാത്ത ആളുകളിൽ ആയിട്ടല്ലേ നോമ്പ്, പട്ടിണി കിടക്കാൻ പറ്റില്ല. ഞാൻ കണ്ണോണ്ട് കണ്ടൊരു കാഴ്ചയുണ്ട്. റമദാൻ്റെ സമയത്ത് എടപ്പാളിൽ നിന്ന് ഒരാൾ പെട്ടെന്ന് അയാളുടെ കയ്യിൽ നിന്നെന്തോ വീണു, മദ്യക്കുപ്പിയാണ്. അതങ്ങോട്ട് പൊട്ടി ഒരു ജാതി വൃത്തിയട്ടം വേണം. അപ്പോൾ എവിടുന്നാണ് ഈ പൊട്ടിയെന്നറിയോ? ഇവ പള്ളിക്ക് പോവാണ്. അപ്പോൾ ഇയാൾ മദ്യം വാങ്ങിയിട്ട് പള്ളിക്ക് പോകണം വഴിയുടെ മുന്നിൽ നിന്നാണ് ഈ വീട് പൊട്ടണത്. പൊന്നാനിക്കാരനാ. റമദാനുമായിട്ട് ഒരു നിലക്കും മാനസികമായിട്ട് ഐക്യപ്പെടാത്ത ആളുകൾ എന്ന് പറയണത് മറ്റു മതക്കാർ പോലും പിന്നെ വളരെ പുച്ഛിച്ചിട്ടേ കാണുള്ളൂ. റമദാനൊക്കെ ആകുമ്പോൾ എല്ലാവരും മറ്റുള്ളവർ പോലൊരു സ്നേഹത്തോടെയും പരിഗണനയും കാണുന്നൊരു സമയത്താണ് അവനവൻ്റെ ആളുകൾ അവനവൻ്റെ മതത്തിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഈ റമദാനെ പുച്ഛിക്കുന്നത്. റമദാനുമായിട്ട് മത്സരിക്കാൻ നിൽക്കണ്ട. റമദാനുമായിട്ട് മത്സരിക്കുക എന്നാൽ റമദാൻ പണിതരും. ഈ മുഹമ്മദ് ഹഫീഫിനും ഭാര്യ അനസിലക്കും മള്ളിന് അനസിനൊക്കെ കിട്ടിയത് ഇങ്ങനെയാണ്. മറ്റു സമയങ്ങളിൽ ഇതിൻ്റെ ഈ പിശാചിനെ കെട്ടിയിടുക എന്നൊക്കെ പറഞ്ഞതുണ്ടല്ലോ, കെട്ട അതൊക്കെ ഒരു അയാൾക്ക് നമ്മൾ വേറെ വിശദീകരിച്ച് വേറെ പറയണം. അങ്ങനെ പിശാചിനെ കെട്ടിയെടുക്കപ്പെടും, തെറ്റായ ചിന്ത ഉണ്ടല്ലോ. പിശാചിനെ കെട്ടിയിട്ടിട്ട് പിശാജ് ഇപ്പോൾ എന്താ കയറൂരി പോന്നാ എന്നൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല. അതൊക്കെ നമ്മുടെ മനസ്സിൽ നിൽക്കുന്ന കുറേ കാര്യങ്ങളാണ്. കുറച്ചെങ്കിലും ഒരു നിലയ്ക്കെങ്കിലും ഒരു 1% നന്നാവാൻ ശ്രമിച്ചിട്ടില്ലെങ്കിൽ അവൻ തികഞ്ഞ പരാജയമാണ്. അവൻ പിന്നെ കേരിക്കേണ്ടി വരും. ഇതുപോലെയാവും റമദാൻ. ഇനി നോക്കിക്കോ, റമദാൻ കഴിയുമ്പോഴേക്കും കുറ്റകൃത്യങ്ങളിലൊക്കെ നമ്മുടെ ആൾ നിങ്ങളുടെ ആളെന്നൊന്നും ഇല്ല. എന്നാലും റമദാൻ എന്നൊരു പരിഗണന പോലും കൊടുക്കാതെ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ആളുകളുടെ എണ്ണം ദൗർഭാഗ്യമായിട്ട് പറയട്ടെ വളരെ കൂടുതൽ. പുതിയൊരു തലമുറ എന്ന് പറയുന്നത് നോമ്പ് നോക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അത്താഴം കഴിക്കുന്നത് ഒരു എന്തോ ഒരു ഫാഷനല്ലാന്ന് കരുതിയിട്ട് തീരെ അത്താഴം കഴിക്കാത്തവരുണ്ട്. അറ്റ്ലീസ്റ്റ് ഒരു വെള്ളം കുടിച്ച് എന്തെങ്കിലും ഒരു പാനീയം കഴിച്ചിട്ട് അത്താഴം നോക്കണം എന്നാണ്. അത് സുന്നത്താണ്, സുന്നത്തിന് വേണ്ടിയാണ്. ആ നേരത്തുള്ള ചോറൊക്കെ കുഴച്ചിട്ട് ഒന്നാകെ പല്ലേക്കാതെ തിന്നണം എന്നെല്ലാം പറഞ്ഞു വന്നത്. ഇൻഷാല്ലാ വിശദീകരിച്ചിട്ട് നോമ്പിൻ്റെ ഭക്ഷണക്രമങ്ങളെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഭക്ഷണം എങ്ങനെ കഴിക്കണം, ഏത് രീതിയിൽ കഴിക്കണം, നന്നായി കഴിച്ചുകൊണ്ട് എന്താ പ്രശ്നം, ഒന്നുമില്ല. എന്തായാലും ആ വീഡിയോ വിശദീകരിച്ചിട്ട് നമുക്ക് അടുത്ത ദിവസം പറയാം. അപ്പോൾ ഈ വീഡിയോയുടെ നിങ്ങളുടെ വിമർശനങ്ങളും അഭിപ്രായങ്ങളും പങ്കുവെക്കണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.